ഹായ്, വെൽക്കം ടു അമൃതാസ് കിച്ചൺ. ഇന്ന് നമ്മൾ ഒരു ഹോം മെയ്ഡ് പിസ്സ റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാം, പക്ഷെ കുറച്ച് ടൈം എടുക്കും കേട്ടോ. ഈ പിസ്സ ആയി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് ടൈം ആവശ്യമുണ്ട്, പക്ഷേ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അപ്പം എങ്ങനെയാണ് തയ്യാറാക്കാൻ നമുക്ക് നോക്കാം. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് മൈദയാണ്. അപ്പം നമ്മൾ ഒരൊറ്റ ബേസ് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് മൈദ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ 1 കപ്പ് മൈദയാണ് എടുത്തത്. അത്രയും നമുക്കൊരു പിസ്സയ്ക്ക് അത്രേ ആവശ്യമുള്ളൂ. 1 കപ്പ് മൈദ, അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ടേബിൾ സ്പൂണാണ്. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഡ്രൈ ഈസ്റ്റാണ് ചേർത്തെടുത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത് ഇവിടെ ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പാണ് എടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ചേർത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ പാടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഒരു 100 ml ഇളം ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓവറായിട്ട് ചൂടുള്ള വെള്ളം ചേർക്കരുത്, പിന്നെ ഈസ്റ്റ് വർക്ക് ചെയ്യില്ല. അതുകൊണ്ട് ഒരു ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി ഇതിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചെടുക്കുക. ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഇനി നന്നായിട്ടെല്ലാം കൂടെ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണേ. നമ്മൾ കുഴയ്ക്കുന്നതിൻ്റെ ആ ഒരു ഇതുപോലെ ഉണ്ടായിരിക്കും നമ്മളെ ഡോ സോഫ്റ്റ് ആവുന്നത്. അപ്പോൾ നന്നായിട്ട് എത്ര നേരം കുഴയ്ക്കാൻ പറ്റുമോ അത്രയും നേരം നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മൂടി വെച്ച് മൂടി വയ്ക്കാം. ഒരു 1.5 മണിക്കൂർ തൊട്ട് 2 മണിക്കൂർ, 1.5 മണിക്കൂർ മിനിമം വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പ്ലാസ്റ്റിക് റാപ്പ് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങളൊരു സാധാ ഒരു മൂടി വെച്ച് മൂടി കൊടുത്താൽ മതി. ഇനി നമുക്ക് ചിക്കനിൽ മസാല ഒന്ന് തേച്ച് വയ്ക്കാം. അതിനായിട്ടൊരു 100 ഗ്രാം ചിക്കൻ, അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ 1 ടീസ്പൂൺ ടൊമാറ്റോ സോസ്, പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങളുടെ കയ്യിൽ പിസ്സ സീസണിങ്ങോ അല്ലെങ്കിൽ ഒറിഗാനോ ഒക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പക്ഷേ എനിക്ക് ഈ ഫ്ലേവർ അത്ര ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ കൂടെ കുറച്ച് ഒരു നുള്ളി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് പിസ്സ സോസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് 1 ഉള്ളി, 1 ടൊമാറ്റോ, പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് നമുക്കൊരു 2 വിസിലടിച്ച് എടുക്കാം. ഇനി നമുക്ക് ഈ ടൊമാറ്റോൻ്റെ മേലുള്ള ഈ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കണേ. ഇനി ബാക്കി ഇതെല്ലാം കൂടി ഇതിൽ വെള്ളമൊക്കെ അരിച്ച് കളഞ്ഞതിന് ശേഷം ബാക്കിയെല്ലാം കൂടെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊരു പേസ്റ്റ് പരുവത്തിൽ അടിച്ചെടുക്കാം. നമ്മളിവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. ചൂടായി വരുന്ന പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചെടുക്കാം. നമ്മൾ എന്തെങ്കിലും ഫ്ലേവർലെസ് ആയിട്ടുള്ള ഓയിൽ യൂസ് ചെയ്യുക കേട്ടോ. ഓയിൽ ഒഴിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. 2 ഭാഗം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഈ ചിക്കൻ ക്രിസ്പി ആവരുത്, നമ്മളൊരു കുറച്ച് സോഫ്റ്റ് ആയിട്ട് തന്നെ വേണം. അപ്പോൾ ഓവറായിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. അത്യാവശ്യം ഒന്ന് വെന്ത് വരുന്നത് വരെ, നന്നായിട്ടൊന്ന് വേവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. ചിക്കൻ ഇവിടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി കൊടുക്കാം. ഈ സെയിം ഓയിലാണ് നമ്മൾ ഇനി ഈ സോസ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. നമ്മുടെ പിസ്സ സോസ് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള അതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലൊരു കളർ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്തെടുത്തത്. അതും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അതിലുള്ള വെള്ളമൊക്കെ വറ്റി നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ പിസ്സ സോസ് അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് 2 ടീസ്പൂൺ ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസ് ഒരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിൻ്റെ പുളിയും ആ ഒരു സോസിൻ്റെ മധുരമൊക്കെ പാടെ ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഒരു 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്തിട്ട് ആ പഞ്ചസാര ഒന്ന് മെൽറ്റ് ആവുന്ന വരെ മതി. അതുവരെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ പിസ്സ സോസ് റെഡിയായി. ഇത് ഇനി നമുക്ക് തണുക്കാനൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഏകദേശം 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ഡോ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ കുഴച്ചെടുത്തതാണ്, പക്ഷേ ഇത് നന്നായിട്ട് പൊങ്ങി വന്നില്ലേ. ഞാൻ അത് ഒന്നുകൂടി കൈ വെച്ച് ഒന്നുകൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം.
ഇനി ഒരു കൗണ്ടർ ടോപ്പിൽ ഒരല്പം മൈദ ഇട്ടിട്ട് അതിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി നമ്മൾ ഇത് പ്രിപ്പയർ ചെയ്യുന്ന പാത്രത്തിലേക്ക് വെച്ചെടുക്കാം. ഞാനിവിടെ ഓവൻ ഇല്ലാണ്ടാണ് ചെയ്യുന്നത്. ഇതുപോലത്തെ ഒരു പാൻ എടുക്കുക, ഒരു നോൺ സ്റ്റിക്ക് പാനാണ്. അതിലേക്ക് വെച്ച് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. ആ ഒരു പാത്രത്തിൻ്റെ വട്ടത്തിൽ പരത്തിയെടുക്കുക. നമ്മളിവിടെ നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗവും ഒരേ കനത്തിൽ തന്നെ ചെയ്യണേ. നമുക്കിതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഇട്ട് കൊടുക്കാം. കാരണം ഇത് ഇങ്ങനെ പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പിസ്സ സോസ് മൊത്തമായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതൊരു പിസ്സയിലേക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് അത് മൊത്തമായിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. ഒഴിച്ചെടുത്ത് എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ഇനി നമ്മൾ മൊസറല്ല ചീസ് അത് നന്നായിട്ട് ഇതിൻ്റെ മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. എല്ലാ ഭാഗത്തും നല്ല തിക്കായിട്ട് തന്നെ ഇട്ടോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിലും കൂടുതലായിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം ഒരു 250 ഗ്രാമിൻ്റെ പാക്കിൻ്റെ പകുതി മൊത്തത്തിൽ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാനുള്ളത് ക്യാപ്സിക്കാണ്. ക്യാപ്സിക്കം ഒരു 4 പീസ് മതിയാവും. 4 പീസ് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയൊക്കെ മതിയാവും കേട്ടോ. ഇതുപോലെ ഈ ഷേപ്പിൽ കട്ട് ചെയ്യുക. ഈ ഷേപ്പിൽ മീൻസ് കട്ട് ചെയ്താൽ മതി, ഈ ഷേപ്പിൽ കിട്ടിക്കോളും. അപ്പോൾ നമുക്കിതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മേലേക്കായിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അതിട്ട് കൊടുക്കാം. അതിൻ്റെ എല്ലാ ഭാഗത്തും ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തും ചിക്കൻ ഇട്ടെടുത്ത് ഇനി അതിൻ്റെ മേലെയായിട്ട് സാദാ ചീസ്, നമ്മുടെ ഷീറ്റായിട്ട് വാങ്ങാൻ കിട്ടില്ല അങ്ങനത്തെ ചീസ് ഇതുപോലെ വെച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മൊസറല്ല ചീസാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇനി നമ്മൾ സാദാ ചീസ് ഇതുപോലെ അതിൻ്റെ മേലെ ഒരു ഷീറ്റ് ഞാൻ വെക്കുന്നുള്ളൂ. ഒരു ഷീറ്റ് എടുത്തിട്ട് ഇതുപോലെ മുറിച്ച് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അതിൻ്റെ മേലെ വെച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മേലേക്ക് വെച്ചെടുക്കുന്നത് ഒലീവ്സാണ്. ഒലീവ്സ് റൗണ്ടിൽ കട്ട് ചെയ്തിട്ടാണ് ഇതുപോലെ വെച്ചെടുക്കുന്നത്. ഒലീവ്സിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് ഒന്നുമില്ല, പക്ഷേ ഇതിൻ്റെ മേലെ വെച്ച് കാണാനൊരു ഭംഗി. കഴിക്കാൻ നമ്മൾ ഈ ലാസ്റ്റ് പിസ്സ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് ഇതുപോലെ കുറച്ച് ഒലീവ്സും കൂടി വെച്ചെടുക്കും. ഒലീവ്സ് ഉണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി. ഒലീവ്സ് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം വെച്ചെടുക്കുക. പിന്നെ കുറച്ച് പിസ്സ സീസണിങ് കൂടെ അല്ലെങ്കിൽ ഒറിഗാനോ ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ കുറച്ച് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ ചെയ്യുന്നില്ല, പക്ഷേ കയ്യിലുള്ളവർ ഫ്ലേവർ ഇഷ്ടമുള്ളവർ അത് ചെയ്യുക കേട്ടോ. ഹോം ബേക്കേഴ്സൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കൈ വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് സെറ്റാക്കിയിട്ട് വേണ്ടി ഇതുപോലെ കൈ വെച്ചിട്ട് മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത് ഇതുപോലൊരു ദോശക്കല്ല് ഒരു ചട്ടി വെച്ചെടുക്കുക. അല്ലെങ്കിൽ നീ പഴയ എന്തെങ്കിലും ചട്ടി ഉണ്ട് അതായാലും മതി. അതൊരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മേലെയാണ് നമ്മൾ ഈ പാൻ വെച്ചെടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് ഒരു മൂടി വെച്ച് അടച്ചു വയ്ക്കാം. ഇനി ഒരു 10 മിനിറ്റ് ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. 12 മിനിറ്റ് ആയിട്ട് കേട്ടോ ഞാൻ എടുക്കുമ്പോൾ. അപ്പോൾ ഇതാ നമ്മുടെ ചീസൊക്കെ നന്നായിട്ട് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമുക്കിത് പാത്രത്തിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഇതിൻ്റെ അടിഭാഗമൊക്കെ നല്ല പെർഫെക്റ്റ് ആണ്, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നതെന്ന് കാണാം. ഞാൻ ഇനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാൻ പോകാം കേട്ടോ. മെല്ലെ മാറ്റി കൊടുക്കണേ, ധൃതി കാണിക്കരുത്. മെല്ലെ നമുക്കിത് ഈ പ്ലേറ്റിലേക്ക് വെച്ചെടുക്കാം. ഓക്കെ, ഓൾ സെറ്റ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കഴിച്ച് നോക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് മെല്ലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പം സൂക്ഷിച്ച് കട്ട് ചെയ്യാം. ഞാനൊരു പീസ് എടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മളതൊരു പീസ് എടുക്കണം. അപ്പോൾ ആ ചീസിലങ്ങ് വലിഞ്ഞു പോകുന്നത് കാണുന്നില്ല. അപ്പോൾ അതാ, അപ്പോൾ മെല്ലെ ഒന്ന് പൊക്കിയെടുത്ത് നോക്കുക. നല്ല ഭംഗിയാട്ടോ ചീസ് വലിയുന്നത് കാണാൻ. അപ്പോൾ എനിക്കിത് കഴിച്ച സമയത്ത് എനിക്ക് തോന്നിയത് കുറച്ചും കൂടി ചീസ് ഇടേണമെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ചീസ് ഇട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലിടുക. ഇനി മറ്റൊരു റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.